So guys, ready ആണോ? Let's build. ഓൾമോസ്റ്റ് ഒരു വർഷം മുമ്പെയാണ് നമ്മൾ ലെറ്റ്സ് ബിൽഡ് എന്ന് പറയുന്ന ഒരു സെഗ്മെന്റ് ഈ ചാനലിൽ സ്റ്റാർട്ട് ചെയ്തത്. ലെറ്റ്സ് ബിൽഡ് ഞാൻ എയിം ചെയ്തത് PC ബിൽഡിംഗ് കുറച്ചുകൂടെ സിംപ്ലിഫൈ ആക്കാൻ വേണ്ടിയാണ് ലെറ്റ്സ് ബിൽഡ് എന്ന് പറയുന്ന ഒരു കംപ്ലീറ്റ് PC ബിൽഡിംഗ് ഗൈഡ് സ്റ്റാർട്ട് ചെയ്തത്. സോ ലെറ്റ്സ് ബിൽഡ് നമ്മൾ ഇതുവരെ ഓരോ പാർട്സ് എങ്ങനെ സെലക്ട് ചെയ്യാം, PC പാർട്സ് വാങ്ങിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നോക്കേണ്ടതും, എന്തൊക്കെ ഒഴിവാക്കണം, ഇതുപോലത്തെ കുറേ സംഭവങ്ങൾ ഓൾമോസ്റ്റ് പാർട്ട് ബൈ പാർട്ടായിട്ട് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ആൻഡ് ഇപ്പം ലെറ്റ്സ് ബിൽഡിന്റെ ഒരു ഫൈനൽ സ്റ്റേജിൽ എത്തി നിൽക്കുകയാണ്. ഫൈനൽ സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു PC ബിൽഡ് ചെയ്യാൻ പോവാണ്. അതൊരു ഫുൾ ട്യൂട്ടോറിയൽ ഗൈഡായിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. സോ ഒരു കമ്പ്യൂട്ടർ, അതിപ്പോൾ ഗെയിമിങ്ങിന് വേണ്ടിയാകാം, എഡിറ്റിംഗ് ആകാം, എന്ത് യൂസ് ആയാലും ഒരു ബേസിക് PC നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ എങ്ങനെ ബിൽഡ് ചെയ്യാമെന്നുള്ള സംഭവമാണ് ലെറ്റ്സ് ബിൽഡും കൊണ്ട് ഞാൻ എയിം ചെയ്യുന്നത്. സോ PC ബിൽഡിംഗ് നോക്കിക്കഴിഞ്ഞാൽ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം ഒന്നുമില്ല, റോക്കറ്റ് സയൻസോ ഫിസിക്സോ സംഭവം ഒന്നുമല്ല, ഈസി ആയിട്ടുള്ള ഒരു സംഭവമാണ്. ജസ്റ്റ് കണക്ഷൻസും പോയിന്റ്സും പോർട്സും ഇതൊക്കെ തന്നെ ഉള്ളൂ. കാരണം PC ബിൽഡിംഗ് നോക്കിക്കഴിഞ്ഞാൽ കണക്ഷൻസും കാര്യങ്ങളും എല്ലാം സ്റ്റാൻഡേർഡ് ആണ്. ചില കണക്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ സിംഗിൾ വേയിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വെക്കാൻ പറ്റത്തില്ല, ഒരു വേയിൽ മാത്രമേ കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. റാം ആകട്ടെ അല്ലെങ്കിൽ മറ്റു 24 പിൻ സോക്കറ്റോ അതുപോലത്തെ പവർ കണക്ടിങ്, ഇതൊക്കെ സിംഗിൾ സ്റ്റാൻഡേർഡ് ആണ്. നമുക്ക് മിസ്റ്റേക്ക് പറ്റാൻ ചാൻസ് കുറവാണ്. സോ PC ബിൽഡിംഗ് എന്ന് പറയുന്നത് സിമ്പിൾ സംഭവമാണ്. അറ്റ് ദ സെയിം ടൈം പറയാനുള്ളത് PC ബിൽഡിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് സിമ്പിൾ ആയിരിക്കും. നമുക്ക് യൂട്യൂബിലെ വീഡിയോസോ പല ആർട്ടിക്കൽസോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ PC ബിൽഡ് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ട് വരുന്ന സംഭവങ്ങളാണ്, എന്തെങ്കിലും ടൈപ്പ് ഓഫ് റിപ്പയർസോ സർവീസോ അല്ലെങ്കിൽ ട്രബിൾ ഷൂട്ടിങ്ങോ കാര്യങ്ങളോ വരുമ്പോഴാണ് കുറച്ച് ഡിഫിക്കൽട്ട്. അല്ലെങ്കിൽ അതിന്റെ PC ബിൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള മെയിൻ്റെനൻസ് ആണ് കുറച്ച് ഡിഫിക്കൽട്ട്. കാരണം എനിക്ക് വന്നതുപോലത്തെ എറർ അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിലൊക്കെ കാണുന്നത് പോലത്തെ എറർ ചിലപ്പോൾ നിങ്ങൾക്ക് വരണമെന്നില്ല. പല ടൈപ്സ് ഓഫ് എറേഴ്സിനും പല ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ട്രബിൾ ഷൂട്ടിംഗ് മെത്തേഡ്സും കാര്യങ്ങളുമാണ് ചെയ്യേണ്ടത്. ഇതെല്ലാം നമുക്ക് എല്ലാത്തിൻ്റെയും സൊല്യൂഷൻസും കാര്യങ്ങളും യൂട്യൂബിൽ കിട്ടണമെന്നില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. PCയുടെ സർവീസും കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്, വാറന്റിയും കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്, നമുക്കറിയാം. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ നല്ലൊരു സർവീസ് സെന്റർ അല്ലെങ്കിൽ നല്ലൊരു PC ടെക് സ്റ്റോറിനെ കോൺടാക്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ബട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ കുറച്ചുകൂടെ DIY എന്തൂസിയാസ്റ്റ് ആണ്, സ്വന്തമായിട്ടൊരു PC ബിൽഡ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ത്രില്ലും കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്ത് ഒരു PCയെ എന്താ പറയുക നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. ടെക്നിക്കലായിട്ട് കുറച്ചൊക്കെ അറിയാം, നിങ്ങൾക്ക് ട്രബിൾ ഷൂട്ടിംഗ് ഒക്കെ യൂട്യൂബിലും അവിടെ ഇവിടെ നോക്കി കുറച്ചൊക്കെ ചെയ്യാനുള്ള ആ ഒരു കോൺഫിഡൻസും സംഭവം ഉണ്ടെങ്കിൽ നോ പ്രോബ്ലം, PC ബിൽഡ് ചെയ്യാവുന്നതാണ് സിമ്പിളായിട്ട്. ഈ സിമ്പിളായ കാര്യത്തിനെ കുറച്ചുകൂടെ സിംപ്ലിഫൈ ആക്കാനും കുറച്ചുകൂടെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഈസി ആയിട്ട് മനസ്സിലാക്കുന്ന രീതിയിൽ എങ്ങനെ ബിൽഡ് ചെയ്യാം എന്നുള്ളൊരു സംഭവമാണ് നമ്മൾ ഈ സെഗ്മെന്റ് അല്ലെങ്കിൽ ഈ ഒരു ചാനലിലെ മെയിൻ ഈ സെഗ്മെന്റിൽ ഞാൻ എയിം ചെയ്തിരുന്നതും ഞാൻ പ്ലാൻ ചെയ്തിരുന്നതും. ആൻഡ് ആസ് ഫാർ ആസ് ഐ നോ ഒരു 60% ആൾക്കാർക്കെങ്കിലും ഇത് ഈസി ആയിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാകും. PCയെ കുറിച്ച് ഒന്നും അറിയാത്തവർക്കും കുറച്ചെങ്കിലും ചെറിയതായിട്ട് എന്തെങ്കിലുമൊക്കെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ലെറ്റ്സ് ബിൽഡിന്റെ കംപ്ലീറ്റ് പ്ലേലിസ്റ്റ് ഇൻ കേസ് നിങ്ങൾ കണ്ടിട്ടുണ്ട്, വാച്ച് ചെയ്തു, ഈ വീഡിയോസ് എല്ലാം കണ്ടെങ്കിൽ ഓരോ ബേസിക് കമ്പ്യൂട്ടർ കോമ്പണൻസിന്റെയും ഇമ്പോർട്ടന്റ് പോയിന്റ്സും കാര്യങ്ങളും ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. ഫൈനലായിട്ട് എങ്ങനെ ഒരു കംപ്ലീറ്റ് PC നമുക്ക് ഈസി ആയിട്ട് ബിൽഡ് ചെയ്യാം, അതിന്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡ് ആയിരിക്കും ഇത്. ഫസ്റ്റ് തിങ് എല്ലാം കൂടി ഒരു വീഡിയോയിൽ, അതും കംപ്ലീറ്റ് ഡീറ്റെയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇൻസ്ട്രക്ഷൻസ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ വീഡിയോയുടെ ലെങ്ത് കൂടാൻ ചാൻസ് ഉണ്ട്. അത് എനിക്കും ആക്ച്വലി ഷൂട്ടിങ്ങിനും എഡിറ്റിങ്ങിനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ്, കാരണം പലരും ചോദിക്കുന്നതാണ് ഡെയിലി എന്താ വീഡിയോസ് ഇടാത്ത, അല്ലെങ്കിൽ വീഡിയോസിന്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഞാൻ ആക്ച്വലി നോർമലി വീക്ക്ലിയാണ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ പലർക്കും ഇത് അറിയാവുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആക്ച്വലി ഒരു ഫുൾ ടൈം യൂട്യൂബർ ഒന്നുമല്ല, ഫുൾ ടൈം യൂട്യൂബ് മാത്രമല്ല ഞാൻ ചെയ്യുന്നത്. എനിക്ക് ആക്ച്വലി ഒരു വേറെ ജോലിയുണ്ട്, 12-13 മണിക്കൂർ ഷിഫ്റ്റ് ആണ്. സോ ഇത്രയും ഹെക്റ്റിക് ആയിട്ടുള്ള ജോലി കഴിഞ്ഞിട്ട് കിട്ടുന്ന കുറച്ച് സമയത്താണ് ഞാൻ ഡെയിലി കുറച്ചായിട്ട് ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റിംഗ് ഒക്കെ ചെറുതായിട്ട് ഡെയിലി കുറച്ചായിട്ട് ചെയ്താണ് ഞാൻ ഇത് ഓൾമോസ്റ്റ് ഒരു 1 വീക്കിൽ വീഡിയോസ് ഇടുന്നതും. അപ്പോൾ ടൈമിന്റെ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെയാണ് വീഡിയോസ് ഫ്രീക്വന്റ് ആയിട്ട് ഇടാൻ പറ്റാത്തത്. ആൻഡ് വീഡിയോസ് ചെയ്യുമ്പം എനിക്കൊരു എന്താ പറയുക നിർബന്ധമുണ്ട്, വീഡിയോസ് ചെയ്യുമ്പം മാക്സിമം സ്ട്രെയിറ്റ് ആയിട്ട് കാര്യങ്ങൾ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കുന്ന രീതിയിലായിരിക്കണം ചെയ്യേണ്ടതെന്ന്. സോ അതുകൊണ്ട് കുറച്ച് സമയം കൂടുതൽ എടുക്കുന്നതാണ്. അപ്പം എന്തായാലും ഈ സംഭവം ഞാൻ 3 പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് പാർട്ട്, അതായത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പാർട്സ് എന്തൊക്കെയാണ് സെലക്ട് ചെയ്യുന്നതെന്നായിരിക്കും പറയുന്നത്. ഈ വീഡിയോയിൽ എന്തായാലും ഈ ബിൽഡിന് വേണ്ടി നമ്മൾ എടുത്തേക്കുന്ന പാർട്സിന്റെ എക്സ്പ്ലനേഷൻ ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. പാർട്സിന്റെ എക്സ്പ്ലനേഷൻ ചെയ്യാൻ കാരണം ചില പാർട്സ് ഒക്കെ ചിലപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ അല്ല. കാരണം ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന PC ഇതിലുണ്ടായിരുന്ന കംപ്ലീറ്റ് PC അഴിച്ചു മാറ്റിയിട്ട് വേറൊരു PC ആയിട്ട് ബിൽഡ് ചെയ്യുവാണ്. അപ്പോൾ കുറച്ച് കോമ്പണൻറ്റ്സ് നാട്ടിൽ
കിട്ടാത്തതായിട്ടുണ്ട്. സോ അതിനെ ഞാൻ വേറെ എന്തൊക്കെ വാങ്ങാൻ പറ്റും, വേറെ ഓൾട്ടർനേറ്റീവ്സ് എന്തൊക്കെയാണ്, ആൻഡ് ബേസിക് ആയിട്ട് ഈ പാർട്സ് ഒക്കെ സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ നോക്കണം, ജസ്റ്റ് ഒരു ബ്രീഫ്, അതായത് ഇത്രയും 10-15 വീഡിയോസിന്റെ ഒരു ബ്രീഫ് സമ്മറിയും കൂടിയാണ് ഈ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സെക്കൻഡ് പാർട്ട്, അതായത് ഇതിന്റെ നെക്സ്റ്റ് പാർട്ടിലാണ് നമ്മൾ ഈ PC കംപ്ലീറ്റ് ആയിട്ട് ബിൽഡ് ചെയ്യാൻ പോകുന്നത്. അത് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇൻസ്ട്രക്ഷൻ വീഡിയോ ആയിരിക്കും. തേർഡ് പാർട്ടിലാണ് നമ്മൾ അതിന്റെ ബേസിക് കാര്യങ്ങൾ നോക്കുന്നത്. അതായത് ഒരു PC ബിൽഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അതിന്റെ ബയോസിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിന്റെ വിൻഡോസ് ഇൻസ്റ്റാളേഷൻ, വിൻഡോസ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, വിൻഡോസ് എവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം, വിൻഡോസ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, ഈ കാര്യങ്ങളും. അതേപോലെ തന്നെ PC ഫസ്റ്റ് ബൂട്ട് ആയി കഴിഞ്ഞിട്ട് സ്റ്റാർട്ടിങ്ങിൽ എന്തൊക്കെ ഡ്രൈവേഴ്സ് ആണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, ഡിസ്പ്ലേ ഡ്രൈവേഴ്സ് ഓർ മദർ ബോർഡിന്റെ ഡ്രൈവേഴ്സ് എന്തൊക്കെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, ഇത് എവിടെ നിന്നൊക്കെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതും, അതായത് ആഫ്റ്റർ ഇൻസ്റ്റലേഷൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇത് തേർഡ് പാർട്ടിലായിരിക്കും കവർ ചെയ്യുന്നത്. സോ ഈ 3 വീഡിയോസ് ഞാൻ മാക്സിമം സിമ്പിൾ ആയിട്ടുള്ള രീതിയിലാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ഫസ്റ്റ് ടൈം PC ബിൽഡ് ചെയ്യുന്ന ആൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണം, അത് മാത്രമാണ് നമ്മൾ ഈ 3 വീഡിയോസിൽ ഫോക്കസ് ചെയ്യുന്നത്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് അല്ലെങ്കിൽ ഒരു ഹയർ ലെവലിലുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ നെക്സ്റ്റ് വീഡിയോസിൽ ചെയ്യുന്നതായിരിക്കും. അതിലാണ് നമ്മൾ ഓവർക്ലോക്കിംഗ് ഇൻക്ലൂഡ് ചെയ്യുന്നത്, പിന്നെ ബയോസിലെ ഫാൻ കർവ്സും ഫാൻസ് എങ്ങനെ സെറ്റ് ചെയ്യാം, അതേപോലെ ഡീറ്റെയിൽഡ് ആയിട്ട് വരുന്ന ഓരോ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ടുള്ള ഓരോ ചെറിയ വീഡിയോസ് ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. സോ ഈ ബിൽഡ് ഗൈഡ് കംപ്ലീറ്റ്ലി ഒരു ബിഗിനറിനെ ഉദ്ദേശിച്ച് ഞാൻ ചെയ്യുന്നതാണ്. സോ ഒരു ഫസ്റ്റ് ടൈം PC ബിൽഡറിന്. സോ അധികം വലുതായിട്ട് കോംപ്ലിക്കേഷൻസ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും തുടങ്ങുന്നതിന് മുമ്പേ എനിക്ക് നിങ്ങളോട് ഒരു താങ്ക്സ് പറയാനുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് 7000 സബ്സ്ക്രൈബേഴ്സിന്റെ മേലെയായി നിൽക്കുവാണ്. ഇത്രയും സപ്പോർട്ടും കാര്യങ്ങളും തന്നതെല്ലാം നിങ്ങൾ മാത്രമാണ്. സോ എന്തായാലും എ ബിഗ് താങ്ക്സ് ടു ഓൾ ഓഫ് യു. നിങ്ങളില്ലെങ്കിൽ ശരിക്കും ഈ ഒരു ലെവൽ വരെ ഞാൻ എത്തി നിൽക്കത്തില്ല. സോ ഈ ചാനൽ തുടങ്ങി കഴിഞ്ഞിട്ടാണ് ഇതുപോലെ ഒരു ഗ്രൂപ്പ് തുടങ്ങുന്നതും. ഗ്രൂപ്പിൽ ആക്ച്വലി നല്ല കുറേ ഫ്രണ്ട്സും നല്ല കുറേ പിള്ളേർ കിട്ടിയിട്ടുണ്ട്. ഓൾറെഡി ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പേ തന്നെ എത്രയോ പേര് ഗ്രൂപ്പിന്റെ ഹെൽപ്പ് കൊണ്ട് PC ബിൽഡ് ചെയ്തവരുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മുടെ ഗ്രൂപ്പിലെ പിള്ളേർ ശരിക്കും അടിപൊളിയാണ്. സോ ഹെൽപ്പ് എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും ഗ്രൂപ്പിൽ കയറി ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല, നമുക്ക് ലെറ്റ്സ് ബിൽഡ് കംപ്ലീറ്റ് PC ബിൽഡ് ഗൈഡിന്റെ പാർട്ട് 1, അതായത് പാർട്സിന്റെ ഓവർവ്യൂവും പാർട്ട് സെലക്ഷനും തുടങ്ങാം. സോ പാർട്സിന്റെ കാര്യം പറയുമ്പോൾ ഏറ്റവും ഫസ്റ്റ് ഇമ്പോർട്ടന്റ് പ്രൈമറി പാർട്ട് വരുന്നത് പ്രോസസ്സറാണ്. പ്രോസസ്സർ നമ്മൾ നോക്കുമ്പോൾ ഈ ബിൽഡിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് Ryzen 5 1600AF എന്ന് പറയുന്ന ഒരു പ്രോസസ്സറാണ്. ഇത് ആക്ച്വലി ഇന്ത്യയിൽ അവൈലബിൾ അല്ല. കാരണം AF എന്ന് പറയുന്ന Ryzen 5 1600നെ കുറച്ചൊന്ന് റീഫ്രഷ് ചെയ്തിറക്കിയ ഒരു മോഡലാണ്. ഓൾമോസ്റ്റ് പെർഫോമൻസ് വൈസ് നോക്കുമ്പോൾ Ryzen 5 2600 സിമിലർ പെർഫോമൻസ് ആണ് കിട്ടുന്നത്. ഇത് ആക്ച്വലി ഞാൻ ആമസോൺ ഗ്ലോബലിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതേ സെയിം പ്രൈസ് റേഞ്ച് അല്ല, പക്ഷേ ഇതിലേക്കാട്ടും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത് ഇപ്പോഴത്തേത് Ryzen 5 3500 പ്രോസസ്സറാണ്. കുറച്ച് ബജറ്റ് കുറവാണെങ്കിൽ Ryzen 5 3100 നോക്കാം. ഗെയിമിംഗ് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ക്വാഡ് കോർ പ്രോസസ്സർ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 3300Xും നല്ലൊരു ഓപ്ഷനാണ്. സോ ഒരു മീഡിയം ബഡ്ജറ്റ് പ്രോസസ്സർ നോക്കുന്നുണ്ടെങ്കിൽ Ryzen 5 3500 നല്ലൊരു ഓപ്ഷനാണ്. എഡിറ്റിംഗ് ആയാലും ഗെയിമിങ്ങിനായാലും 3500 ഒരു നല്ല ബെസ്റ്റ് ചോയ്സ് ആണ്. കുറച്ചൊരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ 3600 നോക്കാം. പക്ഷേ 3600 ഗെയിമിങ്ങിന് വേണ്ടി എടുക്കുവാണെങ്കിൽ അത്രയും പവർഫുൾ ആയിട്ടുള്ള GPU കൂടെ യൂസ് ചെയ്യണം. കാരണം GPU ഒരു 1650 അല്ലെങ്കിൽ 1660 എടുക്കുവാണെങ്കിൽ വലിയ പെർഫോമൻസിന്റെ ബൂസ്റ്റ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. അതിലും നല്ലത് 3500 എടുക്കുന്നതാണ്. സോ ഒരു പ്രോസസ്സർ വാങ്ങുമ്പോൾ നമ്മൾ മെയിൻ ആയിട്ട് നോക്കേണ്ട കാര്യമാണ് ഫസ്റ്റ് ഇന്റൽ ആണോ AMD ആണോ എന്നുള്ളത്. സോ ഇതിനെക്കുറിച്ച് ഞാൻ അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നില്ല. ഇന്റൽ ഓർ AMD അത് നിങ്ങളുടെ പേഴ്സണൽ പ്രിഫറൻസ് ആണ്. പല വീഡിയോസിലും ഞാൻ പറഞ്ഞതാണ് ഇന്റൽ എങ്ങനെ വർക്ക് ചെയ്യുന്നു, AMD എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത്. സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ ഗെയിമിംഗ് എക്സ്പീരിയൻസ് ആണ് നിങ്ങൾ നോക്കുന്നത്. ആൻഡ് ബജറ്റ് നിങ്ങൾക്ക് പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ ഇന്റൽ നോക്കാം. ആൻഡ് ഒരു ബജറ്റ് ഓപ്ഷൻ ആണ് നോക്കുന്നത്, പക്ഷേ പെർഫോമൻസ് കുറയാൻ പാടില്ല. ഓൾമോസ്റ്റ് ഓവറോൾ ഓൾറൗണ്ട് പെർഫോമൻസ് നല്ല പെർഫോമിംഗ് ഒരു പ്രോസസ്സർ ആണ് നോക്കുന്നതെങ്കിൽ Ryzen ഈസ് ദി ബെസ്റ്റ് ഓപ്ഷൻ. പോയിന്റ് അത്രേ ഉള്ളൂ. സോ നെക്സ്റ്റ് നോക്കേണ്ടതാണ് കോർ കൗണ്ടും ക്ലോക്ക് സ്പീഡ്സും. പലർക്കും ഒരു മിസ്കൺസെപ്ഷൻ ഉണ്ട്, അതായത് കോർ കൗണ്ട് കൂടുവാണെങ്കിൽ നല്ല ഗെയിമിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും ഓർ നല്ല പെർഫോമൻസ് ആയിരിക്കും എന്ന്. ആക്ച്വലി ഇങ്ങനെയൊന്നുമില്ല. കോർ കൗണ്ട് നോക്കുവാണെങ്കിൽ മെയിൻലി എഡിറ്റിംഗിനും റെൻഡറിംഗ് വർക്സിനും 3D വർക്സിനും ഓർ ഈ ഡിസൈനിങ് വർക്സിനും ഒക്കെയാണ് കോർ കൗണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. ഗെയിമിംഗ് സൈഡ് നോക്കുവാണെങ്കിൽ ക്ലോക്ക് സ്പീഡ് ആണ് ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി. ക്ലോക്ക് സ്പീഡ് ആണ് ഇമ്പോർട്ടന്റ്. ഗെയിമിംഗിൽ നമുക്ക് 6 to 8 കോഴ്സ് മാക്സിമം 6 to 8 കോഴ്സ് ഉള്ള ഒരു പ്രോസസ്സർ ആണെങ്കിൽ ഗെയിമിംഗ് അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലാതെ 10 കോഴ്സ് 12 or 16 കോഴ്സിന്റെ പ്രോസസ്സർ ഉണ്ടെങ്കിൽ നമുക്ക് അതിലും ബെറ്റർ ഗെയിമിംഗ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. 6 to 8 കോഴ്സ് പ്രോസസ്സർ ബെസ്റ്റ് ആണ്. അതിന്റെ കൂടെ നല്ല ഗ്രാഫിക്സ് കാർഡും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല പെർഫോമൻസ് ആയിരിക്കും. ഇൻ കേസ് നിങ്ങൾ ഗെയിമിങ്ങും സ്ട്രീമിങ്ങും ഓർ മൾട്ടി ടാസ്കിങ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കോർ കൗണ്ട് കുറച്ച് കൂടുതലുള്ളത് നല്ലതാണ്. കാരണം മൾട്ടി ത്രെഡഡ് ആപ്ലിക്കേഷൻസിന് കോർ കൗണ്ട് ആണ് ഇമ്പോർട്ടന്റ്. സെയിം വേ എഡിറ്റിംഗും കാര്യങ്ങളും ഇതൊക്കെയാണെങ്കിലും കോർ കൗണ്ട് ആണ് നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടത്. അതേപോലെ സ്പീഡ് സെക്കൻഡറി ആണ്. സ്പീഡും ഇമ്പോർട്ടന്റ് ആണ്. ഇമ്പോർട്ടന്റ് അല്ല എന്ന് ഞാൻ പറയുന്നില്ല. മെയിൻ നോക്കേണ്ട കാര്യം കോർ കൗണ്ട് ആണ്, എഡിറ്റിംഗും കാര്യങ്ങളും. അത് കഴിഞ്ഞിട്ടാണ് സ്പീഡ്. നെക്സ്റ്റ് മദർ ബോർഡ് ആണ്. മദർ ബോർഡ് നമ്മൾ ഈ ബിൽഡിന് വേണ്ടി അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ യൂസ് ചെയ്യുന്ന മദർ ബോർഡ് ആസ്റോക്കിന്റെ B450M സ്റ്റീൽ ലെജൻഡ് സീരീസിൽ വരുന്ന ഒരു മദർ ബോർഡ് ആണ്. സ്റ്റീൽ ലെജൻഡ് പറയുമ്പോൾ ആസ്റോക്ക് ബ്രാൻഡിന്റെ കുറച്ച് ക്വാളിറ്റി കൂടിയ മോഡലാണ് സ്റ്റീൽ ലെജൻഡിൽ വരുന്നത്. കാരണം സ്റ്റീൽ ലെജൻഡിൽ കുറച്ചുകൂടി നല്ല PCBയും VRMസും അതേപോലെ ഹീറ്റ് സിങ്ക് ഒക്കെ സ്ട്രോങ് ആയിട്ടുള്ള സംഭവമാണ് സ്റ്റീൽ ലെജൻഡ് സീരീസിൽ വരുന്നത്. ആൻഡ് നോർമലി സ്റ്റീൽ ലെജൻഡ് അല്ലെങ്കിൽ
അല്ലെങ്കിൽ ആസ്റോക്കിന്റെ മദർ ബോർഡ്സ് കുറച്ച് കമ്പാരിറ്റീവ്ലി ചീപ്പ് ആയിരിക്കും പ്രൈസ് വൈസ്. അതുകൊണ്ട് തന്നെ ആസ്റോക്ക് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സ്റ്റാർട്ടിംഗ് മോഡൽസ് വാങ്ങിക്കാതിരിക്കുക. സ്റ്റാർട്ടിംഗ് എന്ന് പറയുമ്പോൾ ഏറ്റവും ബേസ് സ്റ്റാർട്ടിംഗ് മോഡൽസ് കുറച്ച് ചീപ്പാണ് ആസ്റോക്കിലെ സ്റ്റാർട്ടിംഗ് മോഡൽസ്. പ്രൈസ് വൈസും ചീപ്പാണ്, ക്വാളിറ്റി വൈസും ചീപ്പാണ്. സോ ഒരു മിഡ് റേഞ്ച് ഒക്കെ നോക്കുവാണെങ്കിൽ, മിഡ് റേഞ്ചിന് മേലോട്ട് നോക്കുവാണെങ്കിൽ ആസ്റോക്ക് ബ്രാൻഡ് നല്ലതാണ്. സോ ഈ മദർ ബോർഡ് നോക്കുവാണെങ്കിൽ ഇതിൽ 4 റാം സ്ലോട്ട്സ് ആണുള്ളത്. 3533 മെഗാഹെർട്സ് വരെ നമുക്ക് ഓവർക്ലോക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ നല്ല സ്ട്രോങ് ഹീറ്റ് സിങ്സും നല്ല കൺസ്ട്രക്ഷൻ ആണ്. അത്യാവശ്യം കുറച്ച് മദർ ബോർഡിൽ RGB അവിടെ ഇവിടെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് കിട്ടുന്നതാണ്. പോർട്സും കാര്യങ്ങളും നോക്കുവാണെങ്കിൽ ഒരു മിഡ് റേഞ്ച് ബിൽഡിന് ആവശ്യമുള്ള എല്ലാ കണക്ഷൻസും പോർട്സും ഹെഡേഴ്സും ഇതിലുണ്ട്. ഈവൻ ഒരു അഡ്രസ്സബിൾ RGB ഹെഡറും വരുന്നുണ്ട്. സോ നിങ്ങൾക്ക് മദർ ബോർഡ് ത്രൂ കൺട്രോൾ ചെയ്ത് ഫാൻസും ലൈറ്റ്സും കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ മദർ ബോർഡ് സെലക്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മദർ ബോർഡ് നോക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ്ലി നോക്കേണ്ടത് അതിന്റെ ചിപ്സെറ്റ് ആണ്. ഏത് ചിപ്സെറ്റ് ആണ് നിങ്ങൾ നോക്കുന്നത്? ഇന്റൽ ആണെങ്കിൽ ഇന്റലിന്റെ സെപ്പറേറ്റ് ചിപ്സെറ്റും മദർ ബോർഡ്സ് ആയിരിക്കും. റൈസൺ അല്ലെങ്കിൽ AMD നോക്കുവാണെങ്കിൽ അതിന്റെ സെപ്പറേറ്റ് ചിപ്സെറ്റ് ആയിരിക്കും. ഇപ്പോൾ റൈസൺ നോക്കുവാണെങ്കിൽ അതിന്റെ ഒരു സ്റ്റാൻഡേർഡ് മദർ ബോർഡ് എന്ന് പറയുന്നത് B450 ചിപ്സെറ്റ് ആണ്. B450ക്ക് താഴെ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കുറച്ച് നല്ല ബജറ്റ് ഉണ്ടെങ്കിൽ B550 ഓർ X570 നോക്കാവുന്നതാണ്. ബട്ട് B450 ആണ് ഒരു മീഡിയം റേഞ്ച്, ഓർ B450 ആണ് ഞാൻ ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത്. B450 ആണ് ഏറ്റവും സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. ഇന്റൽ സൈഡ് നോക്കുവാണെങ്കിൽ ഇന്റലിന്റെ 9th ജനറേഷൻ വേറെയാണ്, 10th ജനറേഷൻ വേറെയാണ്. 9th ജൻ നോക്കുമ്പോൾ 300 സീരീസ് ആണ് ചിപ്സെറ്റ് വരുന്നത്. 10th ജൻ നോക്കുമ്പോൾ 400 ആണ്. സോ ബേസിക് നോക്കുമ്പോൾ H310, B365 ആൻഡ് Z390 ആണ് 9th ജൻ സീരീസിലെ പ്രോസസേഴ്സിൻ്റെത്. 10th ജെന്നിന്റെ സെയിം അതേപോലെ തന്നെ 410, H410, B360 ആൻഡ് Z490 ആണ്. സോ മദർ ബോർഡ് എടുക്കുമ്പോൾ പ്രോസസറിന് മാച്ച് ആകുന്ന രീതിയിലും നിങ്ങളുടെ ബജറ്റിനനുസരിച്ചുള്ള അധികം ലോവസ്റ്റിലോട്ട് പോകാതെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയും നല്ല സംഭവങ്ങളും നല്ല ഫീച്ചേഴ്സും വരുന്ന ബോർഡ് എടുക്കാൻ ട്രൈ ചെയ്യുക. ഇതിൽ ഇൻ കേസ് റൈസൺ സൈഡ് നോക്കുവാണെങ്കിൽ റൈസന്റെ ഏത് മദർ ബോർഡ് എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഓവർക്ലോക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, എക്സെപ്റ്റ് A320. ഇന്റൽ സൈഡ് നോക്കുവാണെങ്കിൽ ഇന്റലിന്റെ K അല്ലെങ്കിൽ KF മോഡൽസ് മാത്രമാണ് അൺലോക്ഡ് ആയിട്ടുള്ളത്, ഓവർക്ലോക്ക് ചെയ്യാൻ പറ്റുന്നത്. സോ ഈ രണ്ട് പ്രോസസർ സീരീസിലെ ഏതെങ്കിലും പ്രോസസറാണ് എടുക്കുന്നതെങ്കിൽ മാത്രം നിങ്ങൾ Z390 ഓർ Z490 പ്ലാറ്റ്ഫോം നോക്കിയാൽ മതി. സോ ഇന്റലിന്റെ ഒരു അൺലോക്ഡ് പ്രോസസർ ആണെങ്കിൽ Z സീരീസ് ആണ് നിങ്ങൾ വാങ്ങേണ്ടത്. ബാക്കി ഏത് പ്രോസസർ ആയാലും H അല്ലെങ്കിൽ B സീരീസ് ഓക്കെ ആണ്. നെക്സ്റ്റ് റാം അല്ലെങ്കിൽ മെമ്മറി ആണ്. റാം നമ്മൾ ഈ ബിൽഡിൽ ചൂസ് ചെയ്തേക്കുന്നത് 2 4GB റാംസ് ആണ്. സോ ടോട്ടൽ 8GB ആണ് യൂസ് ചെയ്യുന്നത്. പേട്രിയോട്ട് വൈപ്പർ എന്ന് പറയുന്ന ഒരു മോഡൽ റാം ആണ്. ഇത് ആക്ച്വലി ഇന്ത്യയിൽ ഇതും അവൈലബിൾ ആണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ പേട്രിയോട്ട് എന്ന് പറയുന്നത് നമുക്ക് പുറത്തൊക്കെ നല്ല അത്യാവശ്യം ഡീസന്റ് ബജറ്റ് റേഞ്ചിൽ കിട്ടുന്ന റാംസും പ്രോഡക്ട്സും ആണ് പേട്രിയോട്ടിൻ്റെത്. 3200 മെഗാഹെർട്സിന്റെ ആണ് 2 4GB സ്റ്റിക്സ്. റാം ഒക്കെ എന്തായാലും അത് നിങ്ങളുടെ ബജറ്റ് അനുസരിച്ചാണ്. 8GB അല്ലെങ്കിൽ കുറച്ചുകൂടി ഹയർ വർക്ക്സ്, ഹയർ എഡിറ്റിംഗും 3D കണ്ടന്റും ഇതുപോലത്തെ സംഭവങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, റെൻഡറിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ 16GB എടുക്കുന്നത് നല്ലതായിരിക്കും. സോ റാം വാങ്ങിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇൻ കേസ് നിങ്ങൾ 2 സ്റ്റിക്സ് ആയിട്ടാണ് മേടിക്കുന്നതെങ്കിൽ രണ്ടും സെയിം സൈസ് ആയിരിക്കണം. 2 4GB അല്ലെങ്കിൽ 2 8GB ഇതുപോലെ ആയിരിക്കും എടുക്കേണ്ടത്. ഒരു 4ഉം ഒരു 8GB ഇട്ട് കഴിഞ്ഞാൽ അത് ഡ്യുവൽ ചാനലിൽ വർക്ക് ആകത്തില്ല. അതേപോലെ സെയിം സ്പീഡും ആണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. കാരണം ഒരു 2400 മെഗാഹെർട്സിന്റെ റാമും ഒരു 3200 മെഗാഹെർട്സിന്റെ റാമും കൂടെയാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ 3200ന്റെ റാം അത്രയും ഫ്രീക്വൻസിയിൽ വർക്ക് ആകത്തില്ല. അതിന്റെ ഫുൾ പൊട്ടൻഷ്യൽ നമുക്ക് കിട്ടത്തില്ല. ഒരെണ്ണം 2400 ആയതുകൊണ്ട് തന്നെ മറ്റേ റാമും 2400 വർക്ക് ആവത്തുള്ളൂ. സോ 3200 വാങ്ങിച്ചിട്ടിട്ട് കംപ്ലീറ്റ്ലി വേസ്റ്റ് ആണ്. അവിടെ രണ്ടും 2400 വർക്ക് ആവത്തുള്ളൂ. സോ രണ്ടും സെയിം സ്പീഡ് മാച്ച് ആകുന്ന സ്പീഡും സെയിം സൈസും ഇടുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. സെയിം കമ്പനി ആക്ച്വലി വേണമെന്നില്ല, പക്ഷേ സെയിം കമ്പനി പ്രിഫേർഡ് ആണ്. സെയിം കമ്പനി ഇൻ കേസ് നിങ്ങൾക്ക് സെയിം കമ്പനി കിട്ടുവാണെങ്കിൽ നല്ലതാണ്. കാരണം പല കമ്പനീസിലും പല മെറ്റീരിയൽസ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. അതിന്റെ ഡൈ ഉണ്ടാക്കണം, സിലിക്കോന്റെ ക്വാളിറ്റിയും പല സംഭവങ്ങളും അതിൽ ചിലപ്പോൾ ചേഞ്ചസ് വരാനുണ്ട്. സോ വോൾട്ടേജിലും കാര്യങ്ങളും അത് ചിലപ്പം ലൈറ്റായിട്ട് എഫക്ട് ചെയ്യും. സോ സെയിം കമ്പനി റാം കിട്ടുവാണെങ്കിൽ നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അതൊരു 100% എന്താ പറയുക കമ്പൽസറി ഓപ്ഷൻ ഒന്നുമല്ല. ബട്ട് മാക്സിമം സെയിം സൈസും സെയിം സ്പീഡും യൂസ് ചെയ്യുക. ഇനി നെക്സ്റ്റ് സ്റ്റോറേജ് നോക്കുവാണെങ്കിൽ സ്റ്റോറേജ് നമ്മളൊരു SSD പ്ലസ് ഒരു ഹാർഡ് ഡിസ്കിന്റെ കോമ്പിനേഷൻ ആണ് യൂസ് ചെയ്യുന്നത്. ഇത് ബ്രീഫായിട്ട് ഞാൻ പറയുന്നേ ഉള്ളൂ. ഡീറ്റെയിൽഡ് ആയിട്ട് കുറെ കാര്യങ്ങളുണ്ട്. അതെന്തായാലും ഞാൻ പറഞ്ഞ ആ പ്ലേലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മതി. സോ SSD നോക്കുവാണെങ്കിൽ നമ്മുടെ നോർമൽ ഹാർഡ് ഡിസ്കിനെക്കാളും 5 times ഫാസ്റ്റർ ആണ്. SSDയിൽ തന്നെ M.2 ഉണ്ട്, SATA ബേസ്ഡ് SSD ഉണ്ട്. M.2ൽ തന്നെ എന്താ പറയുക M.2 ഉണ്ട്, അതിലും SATA ബേസ്ഡ് ഉണ്ട്. SSDs കുറച്ചുകൂടി എക്സ്പെൻസീവ് ആണ് നോർമൽ ഹാർഡ് ഡിസ്കിനെക്കാളും. സോ അതുകൊണ്ട് SSD നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്നത് വിൻഡോസിനും വേണ്ടിയും സോഫ്റ്റ്വെയർസും ആപ്സും ലോഡ് ചെയ്യാൻ വേണ്ടിയാണ്. ഗെയിംസും കാര്യങ്ങളും സ്റ്റോറേജ് എല്ലാം ചെയ്യുന്നത് നോർമൽ ഹാർഡ് ഡിസ്കിലാണ്. ഗെയിംസ് നമ്മൾ SSDയിൽ ഇട്ടെന്ന് വെച്ച് ഗെയിംസിന്റെ പെർഫോമൻസ് കൂടാനൊന്നും പോകുന്നില്ല. SSD വാങ്ങിക്കുന്നതിന് മുമ്പേ മെയിൻലി M.2 NVMe SSD ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ മദർ ബോർഡിൽ M.2 NVMe സപ്പോർട്ട് ചെയ്യുന്ന സ്ലോട്ട് ഉണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യുക. മദർ ബോർഡിന്റെ സ്പെസിഫിക്കേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും M.2 ഏതാണുള്ളത്. M.2 PCI NVMe ആണോ അല്ലെങ്കിൽ M.2 SATA സപ്പോർട്ടിംഗ് ആണോ എന്ന്. സോ ഇത് ഏതാണോ ഉള്ളത് നിങ്ങളുടെ മദർ ബോർഡ് അനുസരിച്ച് നിങ്ങൾ M.2 സെലക്ട് ചെയ്യുക. ഹാർഡ് ഡിസ്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് വെസ്റ്റേൺ ഡിജിറ്റലിന്റെ ഒരു 1TB നോർമൽ ഹാർഡ് ഡിസ്ക് ആണ്. ഹാർഡ് ഡിസ്ക് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക 7200 RPM ഉള്ള ഹാർഡ് ഡിസ്ക് എടുക്കാം. ഇതിന്റെ കുറഞ്ഞ വേരിയന്റും ഉണ്ട് 5400.
എന്ന് പറയുമ്പോൾ കുറച്ച് സ്ലോ ആയിരിക്കും. ഏറ്റവും ബെസ്റ്റ് 7200 RPM നോക്കിയിട്ട് വാങ്ങിക്കുക ഹാർഡ് ഡിസ്ക്. നെക്സ്റ്റ് ഗ്രാഫിക്സ് കാർഡ് ആണ്. ഗ്രാഫിക്സ് കാർഡ് ഈ ബിൽഡിന് വേണ്ടി ചൂസ് ചെയ്തേക്കുന്നത് NVIDIAയുടെ GTX 1650 സൂപ്പർ എഡിഷൻ ആണ്. ഇത് EVGA ബ്രാൻഡിന്റെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. GTX 1650 സൂപ്പർ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു കറന്റ് സിറ്റുവേഷനിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ലോവർ ബജറ്റ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഗ്രാഫിക്സ് കാർഡ് ആണ് 1650 സൂപ്പർ. സോ ഇന്റലിന്റെ i3 അല്ലെങ്കിൽ i5 സ്റ്റാർട്ടിംഗ് മോഡൽ 9400F ഓർ റൈസന്റെ Ryzen 3 അല്ലെങ്കിൽ Ryzen 5 നമ്മൾ Ryzen 3500 ഇതുവരെയൊക്കെ നോക്കുവാണെങ്കിൽ 1650 സൂപ്പർ ഒരു മിഡ് റേഞ്ച് ടു ലോവർ റേഞ്ചിൽ നല്ലൊരു ഗ്രാഫിക്സ് കാർഡാണ്. 1650 സൂപ്പറിന്റെ നമ്മൾ ഡീറ്റെയിൽഡ് ബെഞ്ച് മാർക്ക് ആക്ച്വലി ചെയ്തിട്ടുണ്ട്. അതെന്തായാലും ആ വീഡിയോ ഞാൻ ഇവിടെ പിൻ ചെയ്തേക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. സോ അത് സെയിം പ്രോസസർ വെച്ചാണ് ഞാൻ ചെയ്തത്. സോ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും Ryzen 3 അല്ലെങ്കിൽ Ryzen 5 ഓർ Intel 3 പ്രോസസേഴ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു റേഞ്ചിൽ പെർഫോമൻസ് അല്ലെങ്കിൽ FPS കിട്ടുമെന്ന് നിങ്ങൾക്ക് അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഗ്രാഫിക്സ് കാർഡ് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ബോട്ടിൽ നെക്കിംഗ്. സോ ഈ ബോട്ടിൽ നെക്കിംഗ് എന്താണ്, എന്തുകൊണ്ടാണ് ബോട്ടിൽ നെക്കിംഗ് ഇമ്പോർട്ടന്റ്, ഇതെല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സോ അതും ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങൾ അത് ആദ്യം കണ്ടു നോക്കുക, ബോട്ടിൽ നെക്കിംഗ് എന്താണെന്ന് ക്ലിയർലി മനസ്സിലാവും. സോ ബോട്ടിൽ നെക്കിംഗ് ഒഴിവാക്കിക്കൊണ്ട് പ്രോസസറിന്റെ കൂടെ മാച്ച് ആവുന്ന രീതിയിലുള്ള ഗ്രാഫിക്സ് കാർഡ് വേണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഓൾവേസ്. ഗ്രാഫിക്സ് കാർഡ്സിൽ ബ്രാൻഡ് നോക്കുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് Gigabyte, MSI, ASUS, Zotac ഇതൊക്കെ നല്ല ബ്രാൻഡ്സ് ആണ്. Zotac നോക്കുവാണെങ്കിൽ ഐ തിങ്ക് 3+2 ടോട്ടൽ 5 ഇയേഴ്സിന്റെ വാറന്റി കിട്ടുന്നുണ്ട്. അതേപോലെ കുറച്ച് ലോവർ സൈഡ് അല്ലെങ്കിൽ പ്രൈസ് കുറച്ച് കുറഞ്ഞത് നോക്കുവാണെങ്കിൽ Inno3D നല്ലതാണ്. Inno3D നാട്ടിൽ പുതിയ ബ്രാൻഡാണ്, ബട്ട് സ്റ്റിൽ ഇപ്പോൾ കുറച്ച് കയറി വരുന്നുണ്ട് ബ്രാൻഡ്. സോ എന്തായാലും അതും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് കോമ്പണന്റ് ആണ് പവർ സപ്ലൈ. പവർ സപ്ലൈയും മദർ ബോർഡും ആക്ച്വലി രണ്ട് ഇമ്പോർട്ടന്റ് കോമ്പണന്റ്സ് ആണ്. കാരണം മദർ ബോർഡിലാണ് നമ്മുടെ പാർട്സ് എല്ലാം നമ്മൾ കണക്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ മദർ ബോർഡും ബാക്കി കാര്യങ്ങൾക്ക് പവർ കൊടുക്കുന്നത് പവർ സപ്ലൈ ആണ്. സോ പവർ സപ്ലൈ ഈ ബിൽഡിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് കൂളമാസ്റ്ററിന്റെ MW550 വാട്ട്സിന്റെ 80+ വൈറ്റ് സർട്ടിഫൈഡ് പവർ സപ്ലൈ ആണ്. സോ പവർ സപ്ലൈ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ 80+ സർട്ടിഫിക്കേഷൻ മാൻഡേറ്ററി ആണ്, കമ്പൽസറി ആയിട്ട് നോക്കണം 80+ സർട്ടിഫൈഡ് ആണോ. അതിപ്പം ബഡ്ജറ്റ് കുറവാണെങ്കിൽ 80+ വൈറ്റ് നോക്കാം, കുറച്ച് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ 80+ ബ്രോൺസ് ആണ് റിക്കമെൻഡഡ്. അതേപോലെ ഏറ്റവും ഹയർ റേഞ്ച് PCs ഒക്കെയാണ് ബിൽഡ് ചെയ്യുന്നത്, ഒരു 1 lakhന് മേലോട്ടുള്ള PCs ഒക്കെയാണ് ബിൽഡ് ചെയ്യുന്നതെങ്കിൽ 80+ ഗോൾഡ് നോക്കാവുന്നതാണ്. പവർ സപ്ലൈ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമ്മുടെ PC എത്ര വാട്ട്സ് ആണ് ടോട്ടൽ കൺസ്യൂം ചെയ്യുന്നതെന്ന് ആദ്യം കാൽക്കുലേറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഒരു 100-150 വാട്ട്സ് എക്സ്ട്രാ ഇട്ട് അത്രയും നമ്മൾ പവർ സപ്ലൈ എടുക്കാവുന്നതാണ്. ലൈക്ക് സപ്പോസ് ഇപ്പോൾ 300-320 വാട്ട്സ് ആണ് ടോട്ടൽ കൺസംഷൻ വരുന്നതെങ്കിൽ 100-150 കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു 450 വാട്ട്സിന്റെ പവർ സപ്ലൈ എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം, എന്താണ് 80+ റേറ്റിംഗ് എന്താണ്, ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഴയ അതായത് ലെറ്റ്സ് ബിൽഡിന്റെ കംപ്ലീറ്റ് ആ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇനി ഉള്ളത് ഫൈനൽ കോമ്പണന്റ് ആണ്. ഈ സംഭവങ്ങളെല്ലാം കൂടി കുത്തി കയറ്റാൻ ഒരു ബോക്സ് വേണം, അതായത് ക്യാബിനറ്റ്. സോ ക്യാബിനറ്റ് നമ്മൾ ചൂസ് ചെയ്തേക്കുന്നത് GameMax ബ്രാൻഡിന്റെ ആണ്. GameMax ബ്രാൻഡിന്റെ Paladin മോഡലാണ് നമ്മൾ ചൂസ് ചെയ്തേക്കുന്നത്. ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കേസ് ആണ്. അത്യാവശ്യം കുറച്ച് മേളിലും താഴെയായിട്ട് RGB ഒക്കെ വരുന്നുണ്ട്. സോ കേസിൽ ബൈ ഡിഫോൾട്ട് ആയിട്ട് ബാക്കിൽ ഒരു റിയർ ഫാൻ മാത്രമേ വരുന്നുള്ളൂ, അതൊരു RGB ഫാൻ ആണ്. ബാക്കി ഫ്രണ്ടിൽ നമ്മൾ എന്റെ കയ്യിൽ പഴയ ഇരുന്ന 2 NZXT ഫാൻസ് യൂസ് ചെയ്യുന്നുണ്ട്. സോ ടോട്ടലി ഒരു 2 എണ്ണം ഫ്രണ്ടിൽ ഇൻടേക്കും ഒരു ബാക്കിൽ റിയർ എക്സോസ്റ്റും ആണ്. നമ്മൾ ആ ഒരു കോൺഫിഗറേഷൻ ആണ് ചെയ്യാൻ പോകുന്നത്. കേസ് അല്ലെങ്കിൽ ക്യാബിനറ്റ് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഫ്രണ്ട് ഇൻടേക്ക്. ഫ്രണ്ടിൽ മെഷ് അല്ലെങ്കിൽ ഫ്രണ്ട് ഓപ്പൺ ടൈപ്പ് ആണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. സോ ഫ്രണ്ടിൽ കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആയിട്ടുള്ളതല്ലാതെ കുറച്ചൊരു മെഷ് ടൈപ്പ് അല്ലെങ്കിൽ ഓപ്പണിംഗ് ഉള്ള കേസ് ആണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം അത്രയും കൂൾ എയർ നമുക്ക് കേസിന്റെ അകത്തോട്ട് വലിച്ചെടുക്കാൻ അത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സോ ഫ്രണ്ട് ഓപ്പൺ ഓർ ഫ്രണ്ടിൽ മെഷ് ഉള്ളത് ഏറ്റവും ബെസ്റ്റ് ആണ്. മെഷ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ഫ്രണ്ടിൽ 2 ഇൻടേക്കിന് വേണ്ടി ഫാനും വെക്കണം. സോ ഫ്രഷ് എയർ വലിക്കാൻ വേണ്ടി ഫ്രണ്ട് 2 ഫാനും കൂടെ വേണം. 2 ഫ്രണ്ട് ഫാൻസും ഒരു റിയർ ഫാനും വെക്കുന്നത് നല്ലൊരു കോൺഫിഗറേഷൻ, ഒരു ബേസിക് കോൺഫിഗറേഷൻ ആണ്. ബേസിക് ഏതൊരു പീസിലും അത്യാവശ്യം വേണ്ട ഒരു കോൺഫിഗറേഷൻ ആണിത്. ഇനി ബേസിക് ആയിട്ട് നോക്കേണ്ടത് സൈസ് ആണ്. നിങ്ങളുടെ മദർ ബോർഡ് സൂട്ട് ആവുന്ന സൈസ് ആയിരിക്കണം. മദർ ബോർഡിന്റെ സൈസ് മാച്ചിങ് ആണോ എന്ന് ഫസ്റ്റ് ചെക്ക് ചെയ്യാൻ നോക്കണം. അതേപോലെ തന്നെ പവർ സപ്ലൈയുടെ ഷ്രൗഡ് അല്ലെങ്കിൽ പവർ സപ്ലൈയുടെ മേലിൽ ഒരു കവറിംഗ് വരുന്ന ടൈപ്പ് കേസ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. കേബിൾ മാനേജ്മെന്റ് ഈസി ആയിരിക്കും. കേബിൾസ് നമുക്ക് ഹൈഡ് ചെയ്യാൻ ഒരു സ്പോട്ടും കിട്ടുന്നതാണ്. കേസ് വൈസ് നോക്കുമ്പോൾ ബജറ്റ് സീരീസിൽ ആന്റക് നല്ലതാണ്, ഡീപ് കൂൾ നല്ലതാണ്. അതേപോലെ ഇപ്പം എയറോകൂളും അത്യാവശ്യം കുറച്ച് നല്ലതാണ്. എയറോകൂൾ ഇവിടുത്തെ നല്ല ഫേമസ് ബ്രാൻഡാണ്. സോ ഇപ്പോൾ നാട്ടിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. സോ എയറോകൂളും നോക്കാവുന്ന ഒരു ബ്രാൻഡാണ്. കോർസന്റെ സ്പെക് 1 എയർ ഫ്ലോയ്ക്ക് വേണ്ടി ഏറ്റവും ബെസ്റ്റ് ആണ്. ആന്റക്കിന്റെ NX230 നല്ല മോഡലാണ്. അതേപോലെ ഡീപ് കൂളിന്റെ മാട്രിക്സ് 55 ഇതെല്ലാം അത്യാവശ്യം ലോവർ ബജറ്റ്സിൽ നല്ല കേസസ് ആണ്. അതേപോലെ ഇപ്പം ചിപ്ട്രോണിക്സിന്റെയും നല്ല കേസുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ചിപ്ട്രോണിക്സിന്റെ ഒരു അഡ്വാൻറ്റേജ് കേസസിൽ മോസ്റ്റ്ലി ഒരു 3000 മേലെയുള്ള കേസുകൾ നോക്കുവാണെങ്കിൽ ഫാൻസ് ഇൻക്ലൂഡഡ് ആയിട്ടാണ് വരുന്നത്. സോ സെപ്പറേറ്റ് ഫാൻസ് വാങ്ങിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഗൈസ് ഈ പാർട്സ് എല്ലാം യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ നെക്സ്റ്റ് എപ്പിസോഡിൽ ഒരു PC ബിൽഡ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് പാർട്സ് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട
കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ പാർട്ട് 1-ൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് ലെറ്റ്സ് ബിൽഡിന്റെ പാർട്ട് 2-ൽ കാണാം. പാർട്ട് 2-ലായിരിക്കും നമ്മൾ കംപ്ലീറ്റ് PC ബിൽഡ് ചെയ്യാൻ പോകുന്നത്. ഒരു കംപ്ലീറ്റ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് PC ബിൽഡിംഗ് ട്യൂട്ടോറിയൽ ആയിരിക്കും. സോ മിസ് ചെയ്യല്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്, അതേപോലെ തന്നെ ഷെയർ ചെയ്യാൻ ഒട്ടും മറക്കല്ല്. കാരണം കംപ്ലീറ്റ് PC ബിൽഡ് ഗൈഡാണ് ഇനി അങ്ങോട്ട് വരാനിരിക്കുന്നത്. പുതിയതായിട്ട് PC ബിൽഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ, അല്ലെങ്കിൽ പുതിയതായിട്ട് PC വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ, ഓർ PCയെ കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം, ബിൽഡിംഗ് എങ്ങനെ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നെക്സ്റ്റ് വീഡിയോസ് ഹെൽപ്ഫുൾ ആയിരിക്കും. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക ആൻഡ് തൊട്ടടുത്തുള്ള മണി ഒന്ന് അടിച്ചിട്ടേക്കുക. എന്തായാലും ലെറ്റ്സ് ബിൽഡിന്റെ പാർട്ട് 2-ൽ നമുക്ക് കാണാം. ടിൽ ദെൻ ബി പോസിറ്റീവ് ആൻഡ് സ്റ്റേ ഹാപ്പി.